അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം അതിൽ തൃതീയ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ 46-ാമത്തെ ശ്ലോകം മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോമശ ഉവാച ഇത്യുക്ത്വാ ദേവദത്തസ്തു പതിതസ്തസ്യ പാദയോ സ്തുവൻ ദീനഹൃദത്യർത്ഥം കൃപണഃ സാശ്രുലോചന. ഗോഭിലസ്തു തദാ തത്ര ദൃഷ്ട്വാ തം ദീനചേതസം ക്ഷണകോപാ മഹാന്തോ വൈ പാപിഷ്ഠാ കൽപകോപനാ. ജലം സ്വഭാവതഃ ശീതം പാവകാതപയോഗതാ ഉഷ്ണം ഭവതി തച്ഛീഘ്രം തദ്വിനാ ശിശിരം ഭവേൽ. യയാവാൻ ഗോഭിലസ്ത്വാഹ ദേവദത്തം സുദുഃഖിതം മൂർഖോ ഭൂത്വാ സുതസ്തേ വൈ വിദ്വാനപി ഭവിഷ്യതി. ഇതി ദത്തവരസോധ മുദിതോ ഭൂദ്വിജർഷഭ ഇഷ്ടിം സമാപ്യ വിപ്രാൻ വൈ വിസസർജ യഥാവിധി. കാലേന കിയതാ തസ്യ ഭാര്യ രൂപവതി സതി ഗർഭം ദധാര കാലേ സാ രോഹിണീ രോഹിണീ സമാ.
ഗർഭാധാനാദികം കർമ്മ ചകാര വിധിവദ്വിജ പുംസവനവിധാനം ച ശൃംഗാരകരണം തഥാ സീമന്തോന്നയനം ചൈവ കൃതം വേദവിധാനതാ ദദൗ ദാനാനി മുദിതോ മത്വേഷ്ടിം സഫലാം തഥാ ശുഭേൻഹി സുഷുവേ പുത്രം രോഹിണീ രോഹിണീയുതേ ദിനേ ലഗ്നേ ശുഭേത്യർത്ഥം ജാതകർമ്മ ചകാരസ പുത്രദർശനകം കൃത്വാ നാമകർമ്മ ചകാര ച ഉതധ്യ ഇതി പുത്രസ്യ കൃതം നാമ പുരാവിദ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ ശ്രീ ജഗദംബികായൈ നമഃ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ 46-ാമത്തെ ശ്ലോകം മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങളുടെ മലയാള പരിഭാഷ ഭാഷാഗാനമായി നതോന്നതാവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ലോമശൻ പറഞ്ഞു, ഏവം ചൊല്ലി ദേവദത്തൻ ഗോപീലന്റെ കാൽക്കൽ വീണു ഏറിടും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചുവല്ലോ. ദീനനായി സ്തുതിക്കുന്ന ദേവദത്തനെയും കണ്ടു ഗോപീലന്റെ കോപമെല്ലാം ശമിച്ചുവല്ലോ. മഹാത്മാക്കൾ ക്ഷണാർത്ഥത്തിൽ ശാന്തരായിടുമെന്നാലോ ദുർജനങ്ങൾ തൻ കോപമോ കൽപ്പാന്തകാലം. ജലം തണുത്തതാണല്ലോ അഗ്നിയുണ്ടേൽ ചൂടായിടും. ജ്യോതി കെട്ടാൽ പിന്നെയുമതു തണുത്തിടും. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദയാലുവായി ഗോപീലനും പറഞ്ഞേവം തവ പുത്രൻ മൂർഖനായി പിറന്നീടും വിദ്വാനായിടും. വരം നേടി ദേവദത്തൻ സന്തുഷ്ടനായ യജ്ഞാന്ത്യത്തിൽ ദക്ഷിണകൾ നൽകി യാത്രയാക്കി ഞാൻ ഭാഗ്യം.
ചന്ദ്രപത്നി രോഹിണി പോൽ ദേവദത്ത പത്നി താനും യഥാകാലം ഗർഭിണിയായി വരപ്രസാദം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവദത്തൻ അവൾക്കായി ഗർഭാധാനം പുംസവനം സീമന്തം തുടങ്ങിയവ ചെയ്തു വേണ്ട പോൽ വേദവിധി പോലെ സർവം നടത്തിനാൻ ദേവദത്തൻ യജ്ഞസാഫല്യമോർത്തു ദാനങ്ങൾ ചെയ്തല്ലോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. രോഹിണി നക്ഷത്രത്തിലായി രോഹിണിക്കു പുത്രനുണ്ടായി ശുഭമായി ജാതകർമ്മം നടത്തിയല്ലോ. പുത്രദർശനം നടത്തി നാമകരണവും ചെയ്തു പുത്രനേകി പൂതധ്യനെന്നുള്ള നാമവും. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം ലക്ഷ്മി ശരണം ഭദ്രേ ശരണം കാളി ശരണം ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായേ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരപൂജ ഇന്ന് 212 ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. അമ്മയുടെ അപാരമായ കാരുണ്യങ്ങൾ കൊണ്ട് ഭഗവത് കഥകളെ നിർവിഘ്നം പാടാനും അനുഭവിക്കാനുമൊക്കെയുള്ള ഭാഗ്യം അമ്മ നമുക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്നു. ഇന്നലെ 10ാമത്തെ അധ്യായത്തിൽ 3ാമത്തെ സ്കന്ധം 45ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. ഇന്ന് തുടർന്നുള്ള ശ്ലോകങ്ങൾ നമ്മൾ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുകയാണ്. ഇവിടെ ദേവദത്തൻ തന്നെ ശപിച്ച ആ മഹർഷിയോട് എന്നിൽ കാരുണ്യം കാണിക്കണം എന്ന് ഗോഭിലനോട് ആവശ്യപ്പെടുന്നു. ലോമശൻ പറയുകയാണ് ഇവിടെ, ഇത്യുക്ത്വാ ദേവദത്തസ്തു പതിതസ്തസ്യ പാദയോ സ്തുവൻ ദീനഹൃദത്യർത്ഥം
കൃപണ സാശ്രുലോചന. ഇങ്ങനെ പറഞ്ഞ് ആ ദേവദത്തൻ ഗോഭിലൻ്റെ പാദത്തിൽ വീണു കണ്ണീരോടുകൂടി അദ്ദേഹത്തിനോട് വീണ്ടും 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 പ്രാർത്ഥിച്ചു. ഇത് കേട്ടപ്പോൾ ഗോഭിലനോ ഗോഭിലസ്തു തഥാ തത്രാ ദൃഷ്ട്വാ തം ദീനചേതസം ക്ഷണകോപ മഹാന്തോ വൈ പാപിഷ്ഠ കൽപ്പകോപന. ഇവിടെ പറയുകയാണ്, ദീനചിത്തനായി തന്നെ സ്തുതിക്കുന്ന ആ ദേവദത്തനെ, അല്ലാതെ വേദനയോടുകൂടി തന്നെ സ്തുതിക്കുന്ന ദേവദത്തനെ ഗോഭിലൻ കണ്ടു. തത്ര ദൃഷ്ട്വാ തം ദീനചേതസം ക്ഷണകോപ മഹാന്തോവൈ. ആത്മാക്കളുടെ കോപം വളരെ പെട്ടെന്ന് ഇല്ലാതെയാവും, അവർ വളരെ പെട്ടെന്ന് ശാന്താവും. പക്ഷേ ദുർജനങ്ങളുടെ കോപം അത് കൽപ്പകാലം വരെ നീണ്ടു നിൽക്കും. പാപിഷ്ഠ കൽപ്പകോപന എന്നാണ്. ഇപ്പം ശാന്തരായിട്ടുള്ള ആളുകൾ, സജ്ജനങ്ങൾ, അവരുടെ കോപം എന്നുള്ളത് വളരെ നിമിഷാർത്ഥം മാത്രം നീണ്ടു നിൽക്കുന്നതാണ്, ഒരു പെട്ടെന്ന് തണുക്കും. എന്നാൽ പാപികളായിട്ടുള്ള ആളുകൾ, ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾ അങ്ങനെയല്ല എന്ന് പറയുന്നു. ഏതുപോലെ ജലം സ്വഭാവത ശീതം പാവകാതപയോഗത. ഈ ജലത്തിൻ്റെ സ്വാഭാവികമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തണുപ്പാണ്, അല്ലേ? എന്നാൽ അഗ്നിയുമായി സമ്പർക്കം ഉണ്ടാകുമ്പോൾ അത് വേഗത്തിൽ ചൂടാവും. ചൂട് വിട്ടുപോയാലോ ഉഷ്ണം ഭവതി തച്ഛീഘ്രം തദ്വിന ശിശിരം ഭവൻ. ചൂട് വിട്ടു കഴിഞ്ഞാൽ വീണ്ടും അത് പെട്ടെന്ന് തണുത്തതായിട്ട് തീരുകയും ചെയ്യും. അതുകൊണ്ട് ഈ സജ്ജനങ്ങളുടെ സ്വഭാവം ഇത്തരത്തിലാണ്. അവർ കോപിച്ചു എന്ന് വരാം, പക്ഷേ ആ കോപം വളരെ പെട്ടെന്ന് ഇല്ലാതെയാവുന്നു. ഇതേപോലെ ദയാവാൻ ഗോഭിലസ്വാഹ ദേവദത്വം സുദുഃഖിതം. ഗോഭിലൻ്റെ ഹൃദയം ദയാപൂർണമായി അദ്ദേഹം വളരെ വിഷമിച്ചു നിൽക്കുന്ന ദേവദത്തനോട് പറയുകയാണ്, മൂർഖോ ഭൂത്വ സുതസ്തേ വൈ വിദ്വാനപി ഭവിഷ്യതി. ആദ്യം എന്താ ശപിച്ചത്? അങ്ങക്ക് ഒരു മൂർഖനായ വിഡ്ഢിയായ ഒരു പുത്രനുണ്ടാവട്ടെ എന്നാണ് ശപിച്ചത്. എന്നാൽ ഇപ്പോൾ പറയുകയാണ്, അങ്ങക്ക് ഇങ്ങനൊരു പുത്രൻ ഉണ്ടാകുമെങ്കിലും മൂർഖസ്ഥേ ഭവിതാപുത്ര ഷഠ ശബ്ദവിവർജിത എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ അതേ ഗോഭിലൻ തന്നെ വീണ്ടും പറയുകയാണ്, ഒരു മൂർഖനായ വിഡ്ഢിയായ പുത്രൻ ഉണ്ടാവുമെങ്കിലും പിന്നീട് ആ ഉണ്ണി മഹാകേമനായി വിദ്വാനായി മാറും എന്നുകൂടി ഒരനുഗ്രഹം കൊടുത്തു. ഇതി ദത്തവരസോധ മുദിതോ ഭൂദ്വിജർഷഭ ഇഷ്ടിം സമാപ്യ വിപ്രാൻ വൈ വിസസർജ യഥാവിധി. അങ്ങനെ വരം ലഭിച്ച ദേവദത്തൻ, ആ ബ്രാഹ്മണോത്തമൻ വളരെയധികം സന്തോഷിച്ചു. എന്നിട്ടോ യജ്ഞം പൂർത്തിയാക്കി. ഇഷ്ടിം സമാപ്യ വിപ്രാൻ വൈ വിസസർജ യഥാവിധി. യഥാവിധി അവർക്കുള്ള ദക്ഷിണയൊക്കെ കൊടുത്ത് അവരെയൊക്കെ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് ദേവദത്തൻ യാത്രയാക്കി എന്നും അവിടെ സൂചിപ്പിക്കുന്നു. കാലേന കിയതാ തസ്യ ഭാര്യ രൂപവതി സതി ഗർഭം ദധാര കാലേ സാ രോഹിണി സമാ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ദേവദത്തൻ്റെ സുന്ദരിയും അതേപോലെ സതി പതിവ്രതയും, രൂപവതി സതി എന്നാണ്. അപ്പോൾ സുന്ദരിയും പതിവ്രതയുമായിട്ടുള്ള ഭാര്യ ചന്ദ്രപത്നിയായ രോഹിണിക്ക് തുല്യയായ രോഹിണി. ചന്ദ്രൻ്റെ പത്നിയാണ് രോഹിണി. അതേപോലെ തന്നെ സുന്ദരിയും പതിവ്രതയുമായ ഈ രോഹിണിയും യഥാകാലം ഗർഭം ദധാര കാലേസ, ആ സമയമായപ്പോൾ ഗർഭം ധരിച്ചു, ഗർഭിണിയായി എന്ന് പറയുന്നു. ഗർഭാധാനാദികം കർമ്മ ചകാര വിധിവദ്വിജ പുംസവന വിധാനം ച ശൃംഗാരകരണം തഥാ. അപ്പോൾ ദേവദത്തൻ അവളിൽ ഗർഭാധാനം ചെയ്തു. പിന്നെ പുംസവനം, അതേപോലെ ശൃംഗാരകരണം എന്ന് വെച്ചാൽ സീമന്തം എന്നാണ് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ, തുടങ്ങിയ സംസ്കാരകർമ്മങ്ങൾ അത് വേണ്ട പോലെ യഥാവിധി ചെയ്തു.
അപ്പോൾ ആദ്യം ഗർഭാധാനം, അത് കഴിഞ്ഞാൽ പുംസവനം, അത് കഴിഞ്ഞാൽ സീമന്തം. ഇതൊക്കെ വേണ്ടതുപോലെ അനുഷ്ഠിച്ചു. സീമന്തോന്നയനം ചെയ്വ കൃതം വേദവിധാനത. വേദവിധി അനുസരിച്ച് ആ സീമന്തോന്നയനം എന്ന് വെച്ചാൽ സീമന്ത സംസ്കാരം, വാതിൽ പുറപ്പാട്, അതൊക്കെ ചെയ്തു. ദദൗ ദാനാനി മുദിതോ മത്വേഷ്ടിം സഫലാം തഥാ. താൻ ചെയ്ത യജ്ഞം സഫലമായി എന്ന് കരുതി വളരെയധികം സന്തോഷിച്ചു. തൻ്റെ ആഗ്രഹം എന്തായിരുന്നു? പുത്രനുണ്ടാവുക എന്നുള്ളതായിരുന്നു. അത് ഇപ്പം ഇതാ സാധിതമാവാൻ പോണു. വളരെയധികം സന്തോഷമായി. അദ്ദേഹം എല്ലാവർക്കും, ആ യജ്ഞത്തിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ പലതരത്തിലുള്ള ദാനങ്ങളൊക്കെ നൽകി അവരെയൊക്കെ സന്തോഷിപ്പിച്ചു എന്നും പറയുന്നു. ശുഭേന്നി സുഷുവേ പുത്രം രോഹിണീയുതേ. ഇവിടെ ഒരു ശുഭദിനം. ആ ശുഭദിനത്തിലെ നക്ഷത്രം എന്തായിരുന്നു? രോഹിണി നക്ഷത്രത്തിലാണ്. ഇപ്പം രോഹിണി ഒരു പുത്രന് ജന്മം കൊടുത്തു. ആ പുത്രൻ്റെ നക്ഷത്രം രോഹിണിയാണ് എന്ന് പറയുന്നു. അത്യധികം ശുഭമായിരുന്നു ആ ജനന സമയം. ദിനേ ലഗ്നേ ശുഭേത്യർത്ഥം ജാതകർമ്മ ചകാരസ. ആ ഉണ്ണിയുടെ ജാതകർമാദി സംസ്കാരങ്ങളും അവിടെ വേണ്ടതുപോലെ നിർവഹിച്ചു. പുത്രദർശനകം കൃത്വാ നാമകർമ്മ ചകാര ച ഉതധ്യ ഇതി പുത്രസ്യ കൃതം നാമ പുരാവിദ. യഥാകാലം നല്ല മുഹൂർത്തത്തിൽ പുത്രനെ കണ്ടു, അല്ലേ? കുട്ടികളെ കാണുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പുത്രദർശനം നടത്തി. ഉണ്ണിക്ക് നാമകരണം, പേരിടലും നടത്തി. എന്താ പേരിട്ടത്? ഉതധ്യൻ എന്നാണ് ആ ഉണ്ണിക്ക് പേര് നൽകിയത് എന്നും പറയുന്നു. അങ്ങനെയുള്ള 55-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് ഈ 212-ാമത്തെ ദിവസത്തെ അക്ഷരയജ്ഞം അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അതീവ ഭക്തിയോടുകൂടി സമർപ്പിക്കുകയാണ്. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.